വെൽക്കം ടു ലുബീസ് കിച്ചൺ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ സ്റ്റൈലിലുള്ള ചായക്കട സ്റ്റൈലിലുള്ള സുഖിയനാണ്, അതായത് നമ്മുടെ മോദകം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് എത്രയെന്ന് വെച്ചാൽ 1 കപ്പ് ചെറുപയറാണ്. ഒരു 3 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം എപ്പോഴും വേവിച്ചെടുക്കുന്നതിന് മുമ്പ് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ കുക്കറിലല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് കുതിർത്തതാണെന്നുണ്ടെങ്കിൽ കുക്കറിലല്ലാതെ തന്നെ വേവിച്ചെടുത്താൽ നന്നായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാതെ വേണം വേവിച്ചെടുക്കാൻ. വെള്ളം ഉണ്ടെങ്കിൽ ജസ്റ്റ് വറ്റിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഉണ്ടെങ്കിൽ ലാസ്റ്റ് നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു 1.5 കപ്പിൽ കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചിരകി എടുത്തതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ നന്നായിരിക്കും. ഇതിപ്പം നിങ്ങൾ ചിരകിയത് വാങ്ങിച്ചത് കൊണ്ടാണ് ഇങ്ങനെ നല്ല പൊടിയായിട്ടിരിക്കുന്നത്. അല്ലാത്തവർ ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ, ആ പൊടിക്കുന്ന ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ ഇതുപോലെ നല്ല പൊടിയായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന തേങ്ങയാണ്, അതുകൊണ്ടാണ് കുറച്ചിങ്ങനെ കട്ടയായിട്ടൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു പയറിൻ്റെ ചൂടുകൊണ്ട് നല്ല ചൂടോടുകൂടി ഇരിക്കുകയാണ് പയർ. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് ശരിയായിക്കോളും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക തേങ്ങയും അതുപോലെ ചെറുപയറും കൂടി. അപ്പം ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 5 ഏലക്കയാണ്. 5 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. 5ഓ 6ഓ ഒക്കെ എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ പൊടിയാക്കിയിട്ട് വേണമെങ്കിലും എടുക്കാം. ഇത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഏലക്കയുടെ ആ ഒരു ഫ്ലേവർ എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ നെയ്യ് ഒഴിക്കുന്നില്ല, വേണമെന്നുള്ളവർ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ശർക്കര പാനി ആഡ് ചെയ്യുകയാണ്. ശർക്കര മെൽറ്റ് ചെയ്തത്. ഇത് 1/2 കപ്പ് വെള്ളത്തിൽ 3 അച്ച് ശർക്കര മെൽറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ശർക്കര ഏറ്റവും കുറഞ്ഞ വെള്ളത്തിൽ വേണം മെൽറ്റ് ചെയ്തെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ശർക്കര മെൽറ്റ് ചെയ്യണമെന്നില്ല, പൊടിച്ചിട്ടിട്ടാലും മതിയാവും, വെള്ളം കൂടുമെന്ന് പേടിയുള്ളവരാണെങ്കിൽ. ഇതിപ്പം നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് അരിച്ചൊക്കെ എടുക്കാം, വല്ല പൊടിയോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ. നമ്മൾ നല്ല ശർക്കരയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ടാലും മതിയാവും. വെള്ളം ഒട്ടും കൂടരുത്. 1/2 കപ്പ് ഏറ്റവും 1/2 കപ്പിൽ തന്നെ കുറഞ്ഞ് നിൽക്കണം. അപ്പം ഞാൻ ശർക്കര ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് കുറച്ച് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുത്തത്. അപ്പം പൊടിക്കാതെ ആണെങ്കിൽ ഒരുപാട് വെള്ളം ചിലപ്പോൾ വേണ്ടി വരും. അപ്പം ഞാൻ കുറേശ്ശായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ഇതിനകത്ത്. ഇപ്പോൾ തേങ്ങയും പയറൊക്കെ ഉള്ളതുകൊണ്ട് ഈ വെള്ളം അങ്ങ് പിടിച്ചോളൂ ഇതിനകത്ത്. കുറച്ച് നേരം ഒന്ന് വെച്ചിരുന്നാൽ വെള്ളം നന്നായിട്ട് അങ്ങ് പിടിച്ചതായി ഇതുപോലെ വരും കണ്ടോ. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഒട്ടും തന്നെ വെള്ളം ഇല്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി വെള്ളം ഉണ്ടെന്ന് തോന്നിയാൽ കുറച്ചുകൂടിയൊക്കെ തേങ്ങ ഇട്ടിട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ വെള്ളം കൂടുമെന്ന് പേടിയുള്ളവർ ശർക്കര പൊടിച്ചിട്ട് എടുത്താലും മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നന്നായിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കയ്യിൽ വെച്ചത് ഇതുപോലെ കയ്യിൽ വെച്ചിങ്ങനെ ഒന്ന് ജസ്റ്റ് ബോളാക്കാൻ പറ്റണം കേട്ടോ. ആ ഒരു രീതിയിലായിരിക്കണം ശർക്കര ഇരിക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലത്തെ ബോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ എല്ലാം ഫുള്ള് ബോളാക്കി എടുക്കുക. പിന്നെ ഈ ബോൾ നല്ല സ്റ്റിഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കിത് വേണമെങ്കിൽ ഒരു 2 മണിക്കൂർ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല കല്ല് പോലെ ഇരിക്കും. അപ്പോൾ നമുക്കിത് മാവിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതൊരു ടിപ്പാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദ, പിന്നെ വേണ്ടത് 1/2 കപ്പ് അരിപ്പൊടിയാണ്. നമ്മുടെ സാധാരണ അരിപ്പൊടിയാണിത്. നമ്മൾ വറുത്ത അരിപ്പൊടി, ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. അപ്പോൾ 1 കപ്പിന് 1/2 കപ്പ് അരിപ്പൊടി, 1 കപ്പ് മൈദയ്ക്ക് 1/2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ബാറ്ററിന് ചെറിയ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂണാണ് ഇട്ടത്. പക്ഷേ കളർ പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കളർ കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് ഏതായാലും വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കളർ ഓക്കെ ആണോ എന്ന്. ലൈറ്റ് കളറിൽ മതി എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. നല്ല മഞ്ഞിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും ടേസ്റ്റിനെ ഒന്നും ബാധിക്കില്ല. ഭംഗിക്ക് വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി ഇത് നമ്മൾ കൂടുതലും കുറച്ചൊക്കെ ഇടുന്നത്. ഇപ്പോൾ ഞാൻ അത്യാവശ്യം 1 ടീസ്പൂൺ കൂടെ നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ എപ്പോഴും മിക്സ് ചെയ്തെടുക്കുന്നത് നല്ല കട്ടിക്കായിരിക്കണം. നമ്മുടേതായതുപോലെ നമ്മളെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ബാറ്ററില്ലേ, ആ ഒരു കട്ടി ഉണ്ടാവണം ബാറ്ററിന്, എങ്കിൽ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, നല്ല കട്ടിക്കുള്ള ബാറ്ററാണ് നമ്മൾ ഇതിനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും നമ്മുടെ ബാറ്ററിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഡിപ്പ് ചെയ്യുന്നത് ഇതിനകത്ത് കാണിച്ചിട്ടില്ല, അതൊന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് ആ ബോൾസ് ഓരോന്നും എടുത്ത് പെട്ടെന്ന് തന്നെ ഡിപ്പ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇടുകയാണ് വേണ്ടിയത്. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡ് ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഈ ഒരു കളറൊന്ന് ചേഞ്ച് ആയിട്ട് നല്ലൊരു മഞ്ഞ കളറിൽ വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം ചായക്കൊക്കെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്